सद्गुरुवे शरणम गुरुवाणी शांतिगिरी सहकरण मंदिर समर्पण पतिप्प पेज नंबर 88 श्रीकृष्णने कोल्लिच्चतुम नबिये जिन्नुक्कलहो उलगं भरिक्कुन्नत एन्न पर्ञ्ञ गेदिक्कान इडयाक्कियतुम ई पिशाचाण नबिक्क् पिन्ने 3 मासं तपस्स चेय्त शरीरं वेडियुकये मार्गमुण्डायिरुन्नुल्लू एन्नत മതപണ്ഡിതന്മാർക്കും സിദ്ധാന്തികൾക്കും അറിവുള്ള കാര്യമാണല്ലോ. ഇതൊക്കെ ഉണ്ട് അല്ലെങ്കിൽ ഇല്ല എന്ന് പറഞ്ഞ് സ്ഥാപിച്ചത് കൊണ്ട് നമുക്കൊന്നും നേടാനില്ല. ഇങ്ങനെയുള്ളതൊന്നും മാറുന്നതല്ല എന്ന് പറയാനുള്ള അറിവെങ്കിലും നമുക്ക് വേണം. ടെറ്റനസ് അഥവാ വില്ല് പോലെ വളയുന്ന വാദം പൈശാചികം മൂലമുണ്ടാകുന്ന അനവധി കെടുതികളിൽ ഒന്നാണ്. ഇത് എപ്പിലെപ്സി അഥവാ ചുഴലി മൂത്തുണ്ടാകുന്നതാണ്. വലിയവരുടെ വീടുകളിൽ മിക്കവാറും ഈ ജാതി രോഗങ്ങളുണ്ട്. ചില മക്കളുടെ ശരീരത്തിൽ ഇത് വന്ന് കുറച്ചു കഴിയുമ്പോൾ കണ്ണു കുരുടാകുന്നു. ചെകിടനും ഭ്രാന്തനും ഒക്കെ ആയിത്തീരുന്നതും ആണായാലും പെണ്ണായാലും ഭ്രാന്തിന്റെ ലക്ഷണങ്ങളോടെ മരിക്കുന്നത് വരെ ജീവിക്കേണ്ടി വരുന്നതും ഇതു കാരണമാണ്. ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന മക്കളിലും ഇത് ധാരാളമായി കാണാവുന്നതാണ്. യുക്തിവാദവും മുക്തിവാദവും കൊണ്ട് പിന്നെ എന്തു നേട്ടം? ഈ ജാതി രോഗികളെ പുറം രാജ്യങ്ങളിലാണ് അധികം കണ്ടുവരാറുള്ളത്. ഇതൊക്കെ ചത്തുകഴിഞ്ഞാൽ ആ ജീവൻ എവിടെ പോകുമെന്ന് ആർക്കറിയാം? ഈ അന്തരീക്ഷത്തിൽ നിന്നുകൊണ്ട് എന്തെന്ത് രോഗങ്ങളാണ് മനുഷ്യരിൽ വരുത്തുന്നതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇതൊക്കെ ഉണ്ടെന്നും ഇല്ലെന്നുമുള്ള വാദങ്ങളെങ്കിലും നിർത്തിയെങ്കിൽ എന്നാശിക്കുകയാണ്. ഇങ്ങനെയുള്ള പിശാചുക്കൾ കൂടിയാൽ ഭ്രാന്താണെന്നും പേയാണെന്നും പറഞ്ഞ് തള്ളിക്കളയുന്ന ഒരു സ്വഭാവം ജനങ്ങളിൽ കാണുന്നു. അധികവും ഡോക്ടർമാരുടെ വീടുകളിൽ കാണുന്ന മന്ദബുദ്ധികൾ, അതുമൂലം കാണിക്കുന്ന ഗോഷ്ടികൾ, കണക്കിലധികമുള്ള തലവേർക്കൽ, ചെറുതായിരിക്കുമ്പോൾ തന്നെ ചികിത്സ ഏൽക്കുകയില്ല, അഥവാ ഏറ്റാൽ അത് ദൈവസഹായമെന്നേ പറയാൻ കഴിയൂ, അല്ലാത്തവർ ആ തല അവസാനം വരെ ഉരുട്ടിത്തീരുകയേയുള്ളൂ. വലിയമ്മാവനും യുക്തിവാദിക്കും പണ്ഡിതനുമൊക്കെ ഇതിനെന്ത് ന്യായം പറയാനുണ്ട്? വലിയ വലിയ മുതലാളിമാരുടെ വീട്ടിലെ മക്കളിൽ കൂടിയിരിക്കുന്ന സ്വഭാവമാണിതൊക്കെ. വരും തലമുറയ്ക്കും ഈ ധനം പകർന്നു കൊടുത്തു നശിപ്പിക്കാതെ സൂക്ഷിക്കുക. അറിവുകേടിന്റെ പരമ്പരയെ എടുത്തു കാണിക്കാൻ വേണ്ടി എഴുതുന്ന ഈ നിഷേധക്കുറിപ്പ് വായിക്കാൻ ഇടയാകുമെങ്കിൽ നിങ്ങൾ ചിന്തിക്കുക. വലിയ നിലയിൽ അച്ഛനും അമ്മാവനും ഭർത്താവും ഭാര്യയും ചമഞ്ഞ് വീരശൂര പരാക്രമം കാണിക്കുന്ന മക്കളെ നോക്കി തെമ്മാടിയെന്നോ കള്ളനെന്നോ നീചനെന്നോ പണ്ഡിത സ്വഭാവത്തിൽ ഇത് ഭദ്രകാളിയോ എന്ന് പറഞ്ഞാൽ ഇത് മാറുമെന്ന് വിചാരിക്കുന്നുണ്ടോ? ഇങ്ങനെയുള്ള നീച ജീവന്മാർ പച്ച പരിഷ്കാരത്തിൽ വളർന്ന് പൂർത്തിയാക്കുന്നതാണ് പരിഷ്കാരമെന്ന് മൂഢന്മാർ പറയുന്നു. എന്ത് കണ്ടാലും നിഷേധിക്കാൻ പഠിച്ച അറിവുകെട്ട നിന്ന സ്വഭാവമുള്ള അറിവാളികൾ, പുലിയായിട്ടോ സിംഹമായിട്ടോ വളർത്തിയെടുക്കുന്ന ഈ മനുഷ്യന് എന്ത് പേര് വിളിക്കണം എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുക. ഇതിന് ഒരൊറ്റ കാര്യമേ ദൈവകാരുണ്യത്താൽ നമുക്ക് കിട്ടാനുള്ളൂ. ഉണ്ടെന്നും പറഞ്ഞും ഇല്ലെന്നും പറഞ്ഞും നിഷേധിക്കാതെ ഉള്ള സത്യത്തെ ഉൾക്കൊള്ളാൻ ശ്രമിക്കുക. ഇങ്ങനെ ഏതെങ്കിലും ഒരു സ്വഭാവം കണ്ടാൽ ജ്ഞാന സ്വഭാവത്തിൽ നമ്മളെ അറിയിച്ചിരിക്കുന്ന മഹാനെ നമ്മൾ അനുസരിക്കുക. ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ, രാമതീർത്ഥർ, യേശു, നബി എന്നിവരിൽ കൂടി കാണിച്ചു തന്നിരിക്കുന്ന ആ അബദ്ധം നമ്മുടെ ഇടയിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ ഒരൊറ്റ വശമേയുള്ളൂ. അതിവിടെ പറഞ്ഞു കഴിഞ്ഞു. അതായത് അന്തരീക്ഷ മാലിന്യങ്ങളെ ഒഴിക്കുന്നതിന് ജ്ഞാനിയായ മഹാന്റെ സമകാലികരായി വന്ന നിങ്ങൾ ആ മഹാനുമായ ഗുരുശിഷ്യ ബന്ധം പുലർത്തുക. അങ്ങനെയുള്ള ഗുരുശിഷ്യ ബന്ധം കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ അനവധി കാര്യങ്ങളുണ്ട്. സദ്ഗുരുവേ ശരണം.